ആ കമ്പനിയിൽ ഉണ്ടാവുന്ന ലാഭം ആദിവാസികൾക്ക് കൈമാറും എന്ന് മന്ത്രിസഭ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുന്നു. 14 പട്ടികജാതി പട്ടിക വർഗക്കാർ നിയമസഭയിലുണ്ടായി. ഇന്ത്യയില ഒരു നായരാണ് അതിനെ എതിർത്തത്. വി ഡി സതീശൻ നായർ എതിർക്കുന്നു. ഞാൻ പറയുന്നതിന്റെ ഒരു സംഗതി നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കും. 14 MLA പട്ടികജാതി പട്ടികവർഗ സംവരണ മണ്ഡലത്തിൽ നിന്നും ജയിച്ച ഒരാൾ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയും ഒരാൾ പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയുമായി. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു രണ്ട് വകുപ്പുകൾ പട്ടികജാതിക്കാരുടെ കൈവശമുണ്ടോ? അനിൽകുമാറുണ്ടോ? ജയലക്ഷ്മിയുണ്ടോ? നിന്ദിയില്ല. ഒരു നായർ എതിർക്കുന്നു, ഒരു നായർ എതിർക്കുന്നു. പക്ഷെ പട്ടികജാതിക്കാർ പഞ്ചപുച്ഛമടക്കി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് അനുകൂലമായി ചാനലുകളിൽ ഡയലോഗ് കാച്ചു. ചാനലുകളിൽ പട്ടികജാതിക്കാരായിട്ടുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയുള്ള പത്രപ്പാട് നടത്തുന്നു. വി ഡി സതീശൻ MLA എന്ന് പറയുന്ന ഒരു നായർ പരസ്യമായി ഇത് ആദിവാസി ദ്രോഹമാണ്. ആദിവാസികളുടെ അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചു കൊടുക്കണം. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തന്നെ കർമ്മ പരിപാടിക്ക് വിരുദ്ധമാണെന്ന് പറയുമ്പോൾ 14 പേർ നിശബ്ദത പാലിക്കുന്നു. ഇത് ആദ്യം പറഞ്ഞത് CS മുരളിയല്ല, ഡോക്ടർ BR അംബേദ്കർ ആണ്. ഡോക്ടർ BR അംബേദ്കർ പറഞ്ഞു, കമ്മ്യൂണൽ അവാർഡ് അട്ടിമറിക്കപ്പെടുകയാണെങ്കിൽ സംഭവിക്കാനിരിക്കുന്നത് ഈ അപകടമാണ്. ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗക്കാരെ പ്രതിനിധീകരിക്കാനുള്ള അവരുടെ രാഷ്ട്രീയമായ സ്വയം നിർണയ അവകാശമാണ് കമ്മ്യൂണൽ അവാർഡ്. ആ കമ്മ്യൂണൽ അവാർഡ് അട്ടിമറിക്കപ്പെടുകയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അടിമകളായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഭൂപരിഷ്കരണം മുതൽ അന്ന് ഭൂപരിഷ്കരണം നടപ്പിലാക്കപ്പെടുമ്പോഴും ആ മന്ത്രിസഭയ്ക്കകത്തും പട്ടികജാതി വർഗ വികസന വകുപ്പ് മന്ത്രിയുണ്ടോ? അന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അല്ലെങ്കിലും സംസ്ഥാന കമ്മിറ്റിയിൽ പട്ടികജാതിക്കാരനുണ്ടോ? അപ്പൊ ഭൂപരിഷ്കരണം മുതൽ ഇന്ന് അട്ടപ്പാടിയിലെ അഗളിയിലെ ആദിവാസി ഭൂമി വരെയുള്ള സുദീർഘമായ പട്ടികജാതിക്കാരന്റെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ പോലും നിശബ്ദരാക്കപ്പെട്ട ആളുകളാണ് രാഷ്ട്രീയ സംവരണത്തിലൂടെ നിയമസഭയ്ക്കകത്തും പാർലമെന്റിനകത്തും പട്ടികജാതിക്കാരെ പ്രതികരിക്കുന്നതെന്ന് വരികിൽ ഇത് 79 വർഷങ്ങൾക്ക് മുമ്പ് മുൻകൂട്ടി കാണുകയും ഒരു പ്രവചനം പോലെ പറയുകയും ചെയ്തത് ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കർ. നമുക്കറിയാം കമ്മ്യൂണൽ അവാർഡിലൂടെ ഏതാണ്ട് 78 സീറ്റാണ്, 78 ദ്വയാംഗ മണ്ഡലങ്ങളാണ് ഇന്ത്യയിലാകമാനം. ഇന്ത്യയിലാകമാനം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് കേട്ടോ. ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യ എന്ന് നമ്മുടെ കുട്ടികൾ പാഠപുസ്തകങ്ങളിൽ കാണുന്ന ഭൂപടത്തെയല്ല ഞാൻ വിവക്ഷിക്കുന്നത്, മറിച്ച് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഏതാണ്ട് 78 സംയുക്ത നിയോജക മണ്ഡലങ്ങളാണ് കമ്മ്യൂണൽ അവാർഡിലൂടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. പൂനാ കരാറിലൂടെ അത് 148 മാറി, ഇരട്ടിയായി, 148 മാറി. പക്ഷെ ഭരത്തിൽ എന്ത് സംഭവിച്ചു? പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കം വളരെ സജീവമായ തെരഞ്ഞെടുപ്പിലേക്ക് വരികയും ഏതാണ്ട് 78 സീറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിടിച്ചു. പട്ടികജാതിക്കാരെ പ്രതികരിച്ച് 73 സീറ്റ് പിടിച്ചു. ഇപ്പുറത്ത് സ്വാഭാവികമായും കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച 78 സീറ്റിനേക്കാൾ താഴേക്കാണ് യഥാർത്ഥത്തിൽ ഈ പൂനാ കരാർ വഴി സൃഷ്ടിക്കപ്പെട്ട രാഷ്ട്രീയ സംവരണത്തിലൂടെ നമ്മുടെ ജനതയ്ക്ക് സ്വാഭാവികമായി 5 സീറ്റ് കൂടി നമുക്ക് നഷ്ടപ്പെട്ടു. കണക്ക് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. പ്രിയമുള്ളവരെ, ഒരു പ്രസംഗത്തിന്റെ ചിട്ടവട്ടങ്ങൾക്കകത്ത് നിന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. ഞാൻ പറഞ്ഞു വരുന്നതോ ഈ പറയുന്ന കമ്മ്യൂണൽ അവാർഡ് അട്ടിമറിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ ബലതന്ത്രം, രാഷ്ട്രീയ ബലതന്ത്രം, സാമൂഹ്യ ബലതന്ത്രം, സാംസ്കാരിക ബലതന്ത്രം എങ്ങനെയാണ് ഒരു ദളിതനെ ഈ ഒരു പട്ടികജാതിക്കാരനെ, ഒരു പട്ടികവർഗക്കാരനെ തമസ്കരിക്കുന്നത് അല്ലെങ്കിൽ തിരസ്കരിക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിച്ചു നോക്കുക. നമുക്കറിയാം 79 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്
പൂനാ കരാറിനെ കുറിച്ച് പെരിക്കാടോ പ്രദേശത്തുള്ള പട്ടികജാതിക്കാർ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു 50 കുടുംബങ്ങളെങ്കിലും ഈ പ്രദേശത്തുണ്ടാവും. 79 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കൂടിയിരുന്നത് ബാബാ സാഹബ് ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ചോ ചർച്ച ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ സേവനങ്ങളെ കുറിച്ചോ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളെ കുറിച്ചോ നിയമനിർമ്മാണത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ ഉജ്ജ്വലമായ ഇടപെടലുകളെ കുറിച്ചോ ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത് 79 വർഷങ്ങൾക്ക് ശേഷമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും സുദീർഘമായ ഒരു കാലയളവിൽ അംബേദ്കർ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ചിന്തകൾ നമ്മളിൽ എത്താതിരുന്നതെന്ന് കൂടി ഈ ദിവസം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അംബേദ്കർ നമ്മളിലേക്ക് എത്താതിരുന്നത്? അംബേദ്കർ ഈ പറയുന്ന വട്ടമേശ സമ്മേളനത്തിൽ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ചും വൈക്കം സത്യാഗ്രഹത്തെ കുറിച്ചും ഒക്കെ വളരെ വിശദമായ കമന്റുകൾ പറഞ്ഞ് ഗാന്ധിയെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്, ഗാന്ധിയെ ശ്വാസം മുട്ടിക്കുന്നുണ്ട് വിശദമായി. ഗുരുവായൂർ സത്യാഗ്രഹത്തെ കുറിച്ച് അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഒരു മദ്രാസ് പ്രസിഡൻസിയിൽ നടക്കുന്ന ജാതീയമായ അടിച്ചമർത്തലിനെ കുറിച്ച് കൃത്യമായ ധാരണ അംബേദ്കർക്കുണ്ടായിരുന്നു. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി കേരളീയ സാമൂഹ്യ മണ്ഡലത്തിലുണ്ടാവുന്ന വിവിധ തലങ്ങളെ കുറിച്ച് അന്ന് അദ്ദേഹത്തിന് എസ് എൻ ഡി പി യോഗത്തിന്റെ സംസ്ഥാന സെക്രട്ടറിമാരായി വരുന്ന ആളുകൾ അയക്കുന്ന കമ്പി സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ദക്ഷിണേന്ത്യയുമായി കേരളവുമായി വളരെ സജീവമായ ബന്ധം പുലർത്തിയിരുന്നതാണ്. ആ ബന്ധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം വളരെ വിശദമായി ഈ വട്ടമേശ സമ്മേളനങ്ങളിൽ ഈ ദക്ഷിണേന്ത്യയിലെ ദലിതർ നേരിടുന്ന ജാതിയോത്തെ കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ അംബേദ്കർ പറയുമ്പോൾ ഇതിനൊക്കെ കൃത്യമായ ഒരു മറുപടി നൽകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിക്ക് അന്ന് വട്ടമേശ സമ്മേളനങ്ങൾ കഴിയുന്നില്ല. വൈദ്യ നിരാകര ബുദ്ധിയോടുകൂടി അദ്ദേഹം മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തെയും ഒക്കെ ഐക്യപ്പെടുത്തിക്കൊണ്ട് അംബേദ്കരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കുറുമുന്നണി രൂപീകരിക്കാനാണ് ശ്രമിച്ചത്. ഏതാണ്ട് 14 ആവശ്യങ്ങൾ അന്നത്തെ ന്യൂനപക്ഷ കമ്മിറ്റിക്കകത്തെ മുസ്ലിങ്ങളും അതുപോലെ തന്നെ സിഖുകാരും ക്രിസ്ത്യാനികളും ഒക്കെ സംയുക്തമായി ഉന്നയിച്ചിരുന്നു. ഈ ആവശ്യങ്ങൾക്ക് തുടക്കം മുതലേ എതിരായിരുന്ന മഹാത്മാഗാന്ധി അംബേദ്കറുടെ നേതൃത്വത്തിൽ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റിന് അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന് വന്നു കഴിഞ്ഞപ്പോൾ ആ തീരുമാനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഒരു നാണംകെട്ട സന്ധി, ഇത് അംബേദ്കറുടെ പ്രയോഗമാണ്, ഒരു നാണംകെട്ട സന്ധി ഗാന്ധി മുസ്ലിങ്ങളോടും സിഖുകാരോടും ക്രിസ്ത്യാനികളോടും ഉണ്ടാക്കാൻ ശ്രമിച്ചുവെങ്കിലും അവർ ഗാന്ധിയുമായി സഖ്യമുണ്ടാക്കാൻ തയ്യാറായില്ല. ഗാന്ധിയുമായി സഖ്യമുണ്ടാക്കാൻ തയ്യാറായിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങളുടെ 14 ആവശ്യങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെന്റ്, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, ബ്രിട്ടീഷ് രാജാവ് അംഗീകരിച്ചില്ലെങ്കിലും പട്ടികജാതിക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അംബേദ്കറും റാവു ബഹദൂർ ശ്രീനിവാസനും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഞങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സിഖുകാരും ഗാന്ധിയോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ആളുകളെ കൂടി ഉൾപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള വളരെ ഉയർന്ന തലത്തിലുള്ള ഒരു ജനാധിപത്യ സങ്കല്പമാണ് ഭരണഘടനയിലൂടെ ഭാവി ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വേണ്ടി അദ്ദേഹം തയ്യാറാക്കി വട്ടമേശ സമ്മേളനത്തിൽ അവതരിപ്പിച്ച അദ്ദേഹം സൈമൺ കമ്മീഷൻ സർ ജോൺ സൈമൺ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് കൊടുത്ത മെമ്മോറാണ്ടത്തിൽ ഭാവി ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രൂപം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതിന്റെ തൊട്ടു പിന്നാലെ വട്ടമേശ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഈ പറയുന്ന അദ്ദേഹത്തിന്റെ കരട് നിർദ്ദേശത്തിൽ സിഖുകാരുടെയും മുസ്ലിങ്ങളുടെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെയും ആംഗ്ലോ ഇന്ത്യൻസിന്റെയൊക്കെ അവകാശങ്ങൾ അക്കമിട്ട് പറയുകയും അത് സ്ഥാപിച്ചെടുക്കുകയും ആ കൂട്ടത്തിൽ അടക്കുന്നവരായ അധസ്ഥിതരായ ദലിതരായ ഡിപ്രസ്ഡ് കാസ്റ്റ് എന്ന് പറയപ്പെടുന്ന ഗാന്ധി ഹരിജൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഞങ്ങൾക്കും ഉണ്ടാകണമെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞിരുന്നുള്ളൂ. അത് ബ്രിട്ടീഷ് ഗവൺമെന്റ് അംഗീകരിക്കുകയും ആ ബ്രിട്ടീഷ് ഗവൺമെന്റ് അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കപ്പെടുന്നതും ആ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഒരു 4 ദിവസം പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെന്റിന് കത്തെഴുതി. ഞാർവാറ ജയിലിനകത്തായിരുന്നു അദ്ദേഹം. ഞാർവാറ ജയിലിൽ നിന്നും അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെന്റിന് കത്തെഴുതി പറഞ്ഞു, ഞാൻ മരണം വരെ ഉപവാസം വഹിക്കും, പട്ടികജാതിക്കാരെ ഹിന്ദു മതത്തിൽ നിന്ന് വിഭജിക്കാൻ കഴിയില്ല, അതിന് ഞാൻ അനുവദിക്കില്ല, ഞാനാണ് അവശേഷിക്കുന്നതെങ്കിൽ ആ അവശേഷിക്കുന്ന ആ ഞാൻ മാത്രമേ ഉള്ളൂ എങ്കിലും
എന്റെ അവസാന വരെ ഈ അവകാശങ്ങൾക്കെതിരെ പോരാടുമെന്ന് പ്രഖ്യാപിച്ചു. അദ്ദേഹം പോരാടി, അദ്ദേഹം മരണാസന്നനായി എന്ന് വന്നു കഴിഞ്ഞപ്പോഴാണോ പൂനാ കരാർ ഉണ്ടായത് എന്ന് എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ പി പി സന്തോഷ് കുമാറും അല്ല പി കെ സന്തോഷ് കുമാറും പി പി സന്തോഷും നിങ്ങളോട് വിശദീകരിക്കേണ്ടായി. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമുക്കറിയാം അതിനുശേഷം 35 ഇന്ത്യ ആക്ട് വന്നു, പട്ടികജാതിക്കാരുടെ ലിസ്റ്റുണ്ടായി. 1935 ലിസ്റ്റ് ഉണ്ടാവുന്നത്. 1935 ഇന്ത്യയിലെ പട്ടികജാതിക്കാരെ ലിസ്റ്റിൽ പെടുത്തുന്നത്, പട്ടികയിൽ പെടുത്തുകയും അപ്പൊ അതുവരെയും കേൾക്കാതിരുന്ന ഒരു ജാതി കൂടി, അതുവരെയും കേൾക്കാതിരുന്ന ഒരു പട്ടികജാതി പട്ടികവർഗം. ആളുകൾ അത്ഭുത പരതന്ത്ര വ്യാപാരമുണ്ട്, ആരാണ് ഈ പട്ടികജാതി പട്ടികവർഗം? 1935 ജാതി വ്യവസ്ഥയുടെ കീഴിൽ നൂറ്റാണ്ടുകളല്ല സഹസ്രാബ്ദങ്ങളായി അടിമകളെ പോലെ ജീവിച്ചിരുന്ന, സാമൂഹ്യമായും സാമ്പത്തികമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം ചെയ്ത് നിന്നിരുന്ന ഒരു വിഭാഗത്തെ, ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ നാട്ടുരാജ്യങ്ങളിൽ താമസിച്ചിരുന്ന ഒരു വിഭാഗത്തെ പട്ടികപ്പെടുത്തുകയും ആ ജാതികളെ പ്രത്യേകം ലിസ്റ്റുണ്ടാക്കുകയും അങ്ങനെ പട്ടികജാതികളെന്നും പട്ടികവർഗങ്ങളെന്നും എന്ന രീതിയിൽ ലിസ്റ്റുണ്ടാക്കി ആ ലിസ്റ്റിൽ പെടുന്ന ആളുകൾക്ക് വിദ്യാഭ്യാസപരവും അതുപോലെ തന്നെ രാഷ്ട്രീയവും സാമ്പത്തികവും ഉദ്യോഗവും ഒക്കെ അനുശാസിക്കാൻ തക്ക പര്യാപ്തമായ രീതിയിലുള്ള വ്യവസ്ഥകൾ നിയമനിർമ്മാണത്തിലൂടെ സൃഷ്ടിക്കുകയൊക്കെയാണ് പിൽക്കാലത്ത് അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയിലെ ദലിതരുടെ പ്രസ്ഥാനങ്ങൾ ചെയ്തത്. ഈ ചരിത്രം, ഒരു പക്ഷേ സുദീർഘമായ ഈ ചരിത്രം, രക്തം തിളപ്പിക്കുന്ന ഈ ചരിത്രം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് മുഴുവനും അറിയാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ ചരിത്രത്തിൽ നിന്നും 21-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുന്ന നാം പാഠങ്ങളൊന്നും പഠിക്കുന്നില്ലേ എന്നാണ് എന്റെ വിനീതമായ ചോദ്യം. അപ്പൊ നമുക്ക് സംവരണാവകാശം നേടിത്തന്നതോ, സംവരണാവകാശം നേടിത്തന്നത് ബാബാ സാഹബ് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ പൊതുവിൽ ഇന്ത്യയിലെ സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ മുതൽ താഴെ ബ്രാഞ്ച് വാർഡ് പ്രസിഡന്റുമാർ വരെ, ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ വാർഡ് പ്രസിഡന്റുമാർ വരെയുള്ള ഭാവവും അവരുടെ നമ്മളോടുള്ള സമീപനവും ശ്രദ്ധിച്ചാൽ ഈ ആളുകളാണ് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഇന്ന് കാണുന്ന സാമൂഹ്യ പുരോഗതി, സാമുദായിക പുരോഗതി സൃഷ്ടിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇന്ത്യയിലെ പട്ടികജാതി പട്ടികവർഗക്കാരുടെ സാമുദായികവും സാമ്പത്തികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവും രാഷ്ട്രീയവുമായ പുരോഗതിക്കുതകുന്ന പ്രായോഗികമായ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് ഇന്ത്യയിലെ ഭരണാധികാരികളോട് മാത്രമല്ല ബ്രിട്ടീഷ് ഭരണാധികാരികളോടക്കമുള്ള ആളുകളോട് വളരെ ശങ്കയില്ലാത്ത രീതിയിൽ അന്ന് ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ ഏതൊരു ദാർശനികനോടും ഏതൊരു ബുദ്ധിജീവിയോടും ഏതൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനോടും ഏതൊരു രാഷ്ട്ര മീമാംസകാരനോടും കിടപിടിക്കാൻ തക്ക രീതിയിലുള്ള ശേഷിയുള്ള ഇന്ത്യയിലെ 10 ഇന്ത്യക്കാരെ, ലോകശ്രദ്ധ ആകർഷിച്ച 10 ഇന്ത്യക്കാരെ ആരെങ്കിലും അവതരിപ്പിച്ചാൽ അതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന